എല്ലാവർക്കും നമസ്കാരം. സ്റ്റീ കാം നേച്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിന്റർ ആയിട്ട് ഇതുവരെ ഒരു വീഡിയോ വന്നിട്ടില്ലായിരുന്നു. നാട്ടിൽപ്പോക്കും പരിപാടികളും ഒക്കെ ആയിട്ട് വിന്ററിൽ ഒരു വീഡിയോ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ സ്നോ സ്റ്റോം ഉണ്ടാകുമോ എന്നൊക്കെ ഓർത്തിരുന്നപ്പോഴായിരുന്നു ഏതാണ്ട് ഫെബ്രുവരി 22 ആയപ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്നോ സ്റ്റോം ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഓഫാണ്. അപ്പോൾ ഞങ്ങൾ മഗ്ഡിയിലേക്കൊക്കെയുള്ള ഒരു യാത്രയൊക്കെയാണ്. അപ്പോൾ കുറച്ച് വിന്റർ വിശേഷങ്ങളും ഇച്ചിരി നിങ്ങൾ എങ്ങനെയൊക്കെ ഇതൊന്ന് സർവൈവ് ചെയ്യാം എന്നുള്ളൊരു സംഭവമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ മഞ്ഞ് തൂക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫെബിൻ്റെ സുബറുവാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ഓൾ വീൽ ഡ്രൈവ് ഒക്കെയാണ്, അതുകൊണ്ട് വണ്ടിയൊക്കെ നൈസാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പയ്യെ മഗ്ഡിയിലേക്ക് പോകാനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പയ്യെ പോകുന്ന വഴിക്ക് കാണാം. ഇതൊക്കെ ഇന്നലെ അത്യാവശ്യം കുറേ നേരം സ്നോ സ്റ്റോം ഉണ്ടായിരുന്നു. എന്നിട്ട് മഞ്ഞ് കയറി രാവിലെ കുറച്ച് വണ്ടിയൊക്കെ പോയി അവിടെയൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് എന്നിട്ട് ഇവിടെയൊക്കെ ഇനി ഫ്രണ്ടിന് ക്ലീൻ ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി നമുക്ക് വന്നിട്ട് ചെയ്യണം. അപ്പോൾ ഇനി പോകുന്ന വഴി കാണാം. ഇപ്പോൾ ഈ ഓൾ വീൽ വണ്ടികളുടെ ഒരു ചെറിയ ഗുണമാണ്, നമുക്ക് എടുത്തു കഴിയുമ്പോഴത്തേക്കും അത്ര സീനൊന്നുമില്ല. വണ്ടി നൈസ് സ്മൂത്തായിട്ട് പോയിക്കോളും. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെയാണ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറേ വണ്ടികളൊക്കെ കിടന്ന് കറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എന്തായാലും സീനായില്ല. ഈ വണ്ടി സെറ്റാണ്. നിങ്ങൾ ഇന്നലെ അത്യാവശ്യം സ്നോയിക്കൂടൊക്കെ ഓടിച്ചില്ലായിരുന്നോ? ഇവർ സ്നോയിക്കൂടൊക്കെ ഇന്നലെ ഇവർ ഇച്ചിരി ഊബറൊക്കെ ഓടിയായിരുന്നു സ്നോയിക്കൂടെ. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ മഗ്ഡിയിലേക്ക് വിടുന്നു. ഫുള്ള് സെറ്റ്. ഇവർ ഈ കൺട്രി സൈഡ് അല്ല, നമ്മുടെ കുറച്ച് സ്ട്രീറ്റ് ഭാഗത്തോട്ടൊക്കെ കുറച്ച് പയ്യെ ക്ലിയർ ചെയ്ത് വരുള്ളൂ. അപ്പം ഇത് ഇനിയിപ്പോൾ വൈകിട്ടൊക്കെ ആകുമായിരിക്കും ചെയ്യുമ്പം. എന്നാൽ പിന്നെ നമുക്ക് പോവാം. ഇപ്പോൾ ഇതാ നമ്മൾ മഗ്ഡി കയറി ഓരോ ചായയൊക്കെ മേടിച്ച് കുറച്ചൊരു പകുതിയൊക്കെ അവിടെ ഇരുന്ന് കുടിച്ചിട്ട് അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വീഡിയോയ്ക്കൊക്കെ പറയാലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ഈ വിൻ്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വിൻ്റർ ഞാൻ കണ്ടിടത്തോളം എനിക്ക് കഴിഞ്ഞ വർഷത്തെ വിൻ്റർ വെച്ചിട്ട് എനിക്ക് കാര്യമായിട്ട് ഭയങ്കര ഒരു സീനോ പ്രശ്നങ്ങളോ ഒന്നും തോന്നുന്നില്ല. കഴിഞ്ഞാണ് നല്ല വിഷയം സ്നോ സ്റ്റോമും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇച്ചിരി അത്യാവശ്യം ഒരു മിക്ക ദിവസവും ഒരു -15 മിനിമം -15 ഉള്ള കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അത് മൈനസ് ഫീൽസിലേക്ക് -34 വരെ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ പഴയ മൊക്കാസിനിലെ വീട്ടിൽ നിന്ന് ടിമ്മിലോട്ടൊക്കെ ചായ മേടിക്കാൻ പോയതൊക്കെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ബെറ്റൊക്കെ വെച്ചു, ജാക്കറ്റ് ഇല്ലാതെ ഇത്ര ദൂരം നടന്നു പോയാൽ $100 എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇത്തവണ കമ്പാരിറ്റീവ്ലി തണുപ്പിച്ചിരി കുറവുണ്ട്. സ്നോ ഒക്കെ ആണെങ്കിലും പൊങ്ങുന്നത് എന്താ ഭയങ്കര സീനായിട്ടൊന്നും അങ്ങനെ കയറി വരുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ഈ ചേട്ടൻ്റെ കാർ ഉണ്ടായിരുന്ന സമയത്ത് ഒരു സ്നോ സ്റ്റോം വന്നിട്ട് ഞാൻ കോളേജിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ വൈകിട്ട് അവിടെ കൂട്ടുകാരുടെ കൂടി ഇരുന്നിട്ട് പിന്നെ ലേറ്റ് നൈറ്റാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അന്ന് ഇച്ചിരി ഈ നമ്മൾ മെയിൻ ഹൈവേ ഒക്കെ ഇവർ ക്ലിയർ ആക്കി ഉപ്പൊക്കെ ഇട്ട് വിടും. അത് കഴിഞ്ഞിട്ട് എക്സിറ്റൊക്കെ വരുമ്പോഴത്തേക്കും ആ ഭാഗത്ത് ഇച്ചിരി നല്ല കട്ടിക്ക് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വിൻ്ററിൽ ഭയങ്കരമായിട്ട് അതുണ്ടായിരുന്നു. പിന്നെ ഈ വിൻ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ വിൻ്റർ വീഡിയോസൊക്കെ കഴിഞ്ഞ ഓണം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോഴും പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, നിങ്ങൾ എന്താ നമ്മുടെ തെർമൽ നാട്ടിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും കൊണ്ടുവരിക, ആ കാര്യങ്ങളൊക്കെ നോക്കുക. ഇവിടെ വരുമ്പോഴാണല്ലോ അത്യാവശ്യം തണുപ്പ്. എന്നും രാവിലെ വെതർ നോക്കിയിട്ട് ഇറങ്ങുക. വെതർ നോക്കിയിട്ട് ഇറങ്ങുമ്പോൾ ഇച്ചിരി പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ തെർമൽസൊക്കെ ഇട്ടുകൊണ്ട് പോവാം. അതാണ് നമുക്ക് വലിയ പ്രശ്നം വരത്തില്ല. പിന്നെ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒരു ഗ്ലൗവ് കയ്യിൽ, അതായത് നമ്മുടെ ബാഗിൽ ഇട്ടേക്കുക. സ്റ്റുഡൻ്റ് ആണ് എന്തായാലും ഒരു ബാഗ് ഉണ്ടാവും, അപ്പോൾ ബാഗിൽ ഇട്ടേക്കുക. പിന്നെ ബൂട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ബൂട്ട് ഉപയോഗിക്കാറില്ല. എനിക്ക് വിൻ്റർ ബൂട്ട് ഇല്ല. ഞാൻ സാധാരണ ഷൂകൾ എൻ്റെ കുറച്ച് ഉണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ മാറി ഡെക്കാത്ലോണോ അല്ല സ്കച്ചേഴ്സോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഷൂ ഇട്ടുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നല്ല തണുപ്പൊക്കെ വരുമ്പോൾ കാലൊക്കെ ഇച്ചിരി വിരലൊക്കെ മരയ്ക്കും. എന്നാലും പക്ഷേ ഇത്തവണ ആ ഒരു സംഭവം പോലും ഇല്ല. കഴിഞ്ഞ തവണ ഇടയ്ക്കിടയ്ക്കെല്ലാം നമ്മൾ ബസ് കയറാൻ നിൽക്കുമ്പോഴത്തേക്കും ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിന് താഴെ ഒരു ഈ പൊക്കത്തിൽ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് കാറ്റടിച്ച് കയറിയിട്ട് കാലൊക്കെ മരയ്ക്കായിരുന്നു. പക്ഷേ ഇത്തവണ അത്രയൊന്നും എനിക്ക് അത് തോന്നിയില്ല. അപ്പോൾ അതൊക്കെയാണ് പ്രധാന ഒരു സംഭവം. പിന്നെ ഇപ്പോൾ മഞ്ഞ് പെയ്യുന്ന ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഒരു രാവിലെയൊക്കെ തണുപ്പ് കുറവായിരിക്കും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്കും തണുപ്പ് കൂടും. പിന്നെ കുറച്ചുകൂടെ കാര്യമുണ്ട്, ബ്ലാക്ക് ഐസും കാര്യങ്ങളൊക്കെ ആവും. അപ്പോഴാണ് നമ്മൾ ഈ നോർമൽ ഷൂവിൻ്റെ പ്രശ്നം. അത് ഇട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും ചുമ്മാ തെന്നിപ്പോവും. ഞാനിപ്പോൾ ആമസോണിൽ ഡെലിവറി ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ആ വ്യത്യാസം ഭയങ്കരമായിട്ട് മനസ്സിലാകും. നമ്മളെപ്പോഴും കയറി ഇറങ്ങി പോകേണ്ടതുകൊണ്ട് ആ ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിൻ്ററിനെ കുറിച്ച് പറഞ്ഞാൽ
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എനിക്ക് പ്രധാനമായിട്ട് പ്രശ്നം തോന്നിയത് വിൻ്ററും അത്യാവശ്യം ഒരു റിസഷനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ടൈം വർക്ക് പെർമിറ്റ്, അതായത് സ്റ്റുഡൻസിനും ഫുൾ ടൈം വർക്ക് ചെയ്യാമെന്നുള്ള ഒരു സംഭവം കൂടെ വന്നതുകൊണ്ട് ഇത് മൂന്നും വന്നതുകൊണ്ട് ഇപ്പോൾ 2 പേര് ചെയ്യുന്ന ജോലി ഒരാൾ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതൊന്ന്, 2 റിസഷൻ 3 വിൻ്റർ, ഇതൊക്കെ കാരണം ഒരു പാർട്ട് ടൈം കിട്ടാൻ ഭയങ്കര ഒരു പാടുണ്ട്. അതായത് പുതിയതായിട്ട് വന്ന സ്റ്റുഡൻസ് പാർട്ട് ടൈം കിട്ടാതെ ഇങ്ങനെ നിൽക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് പാർട്ട് ടൈം മാറി കയറുന്നതോ അല്ലെങ്കിൽ ഫുൾ ടൈം വന്നപ്പം അങ്ങനെ ഒരു ജോലി നോക്കുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, ഇത് പാർട്ട് ടൈമുകാർക്ക് മാത്രമല്ല ഫുൾ ടൈം ജോലി ചെയ്യുന്നവർക്കും ജോലിക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത്തവണ. എനിക്കെന്തോ ഭാഗ്യത്തിന് ഞാൻ ഇറങ്ങി അത്യാവശ്യം അന്വേഷിച്ച് പിടിച്ചൊക്കെ വന്നതുകൊണ്ട് എനിക്ക് ആമസോണിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ലോയിഡ് എന്ന് പറയുന്ന ആൾ, പുള്ളി അവിടെ ഡിസ്പാച്ചിലുണ്ട്. അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കവിടെ ഞാൻ പെട്ടെന്ന് അവിടെ ജോലിക്ക് കയറി. അപ്പോൾ അതേതായാലും ഭാഗ്യമായിപ്പോയി. ഓക്കെ, അപ്പോൾ ആ ഒരു ജോലിയുടെ കാര്യം. പക്ഷേ അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. അതായത് 2 മാസം അല്ലെങ്കിൽ വിൻ്ററിൽ നിങ്ങൾ വന്നൊരു 2 മാസമൊക്കെ അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ അന്വേഷിച്ചും പറക്കി പലയിടത്തും റെസ്യൂമെ കൊടുത്ത് അതിൻ്റെ ഒരു സമയമാകുമ്പോഴത്തേക്കും വിൻ്റർ ഇച്ചിരി കുറഞ്ഞ് വന്ന് വിൻ്റർ തീരുന്നതിന് മുമ്പേ തന്നെ ഇവർ അങ്ങോട്ടുള്ള ഹയറിങ് നടത്തും. ഒരു 2 ആഴ്ച ഗ്യാപ്പിട്ടാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ജോലിക്കൊക്കെ കയറാൻ പറ്റും. അപ്പോൾ എല്ലായിടത്തും അപ്ലൈക്ക് ചെയ്ത് വെച്ച് ബാക്കി എന്തായാലും നിങ്ങൾക്ക് അപ്പോൾ അവധിയാണ്. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് ആ ഒരു വൈബിൽ, കാരണം നമ്മൾ ഇതിനകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ജോലിയും നമുക്ക് ക്ലാസ്സും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് സമയം കുറവായിരിക്കും. അപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ അങ്ങനെ സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പം നമ്മുടെ കാര്യങ്ങളാണല്ലോ അടുത്തത്. ഞാനിപ്പം വലിയ താമസിക്കാതെ ഒരു കാർ എടുക്കണം. പിന്നെ ഈ പ്രോവിൻസ് മാറുന്ന കാര്യം, ഇപ്പോൾ ഒണ്ടാറിയോയിൽ ഇപ്പോൾ പോയിൻ്റ് വിളിക്കുന്ന ഒരു 490 489 അത്രയൊക്കെയാണ് പോയിൻ്റ് വിളിച്ചേക്കുന്നത്. അപ്പം PR-ൻ്റെ കാര്യങ്ങൾ ഒണ്ടാറിയോയിൽ നിൽക്കുമ്പം ഇച്ചിരി ടാസ്ക് ഉണ്ടോ, അതായത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ നിന്ന് പോയിൻ്റ് താഴാൻ നിൽക്കുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പല പ്രൊവിൻസുകളിലേക്ക് ഓരോ സാഹചര്യം, നമ്മൾ എപ്പോഴാണോ പോകുന്നത് അതനുസരിച്ച് സാഹചര്യം നോക്കി പോകേണ്ട ഒരു സംഭവമൊക്കെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ആലോചനയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ വിൻ്റർ വിശേഷങ്ങൾ. പിന്നെ യാത്രയുടെ കാര്യം, യാത്ര ഇച്ചിരി നമ്മൾ ബസ്സിന് കോളേജിലോട്ട് പോകുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ലാംഡൺ ടൊറൻറ്റോയിലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ചില സമയത്ത് ഞാൻ ലാസ്റ്റ് പോകുന്നതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. അതായത് ബസ് കയറാൻ നിൽക്കുമ്പോൾ ബസ് നേരത്തെ അല്ലെങ്കിൽ നമുക്ക് അടിച്ച് ഒത്തിരി നേരമൊക്കെ നിൽക്കേണ്ടി വരും. അതൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കഴിഞ്ഞ ദിവസം ക്ലാസ് തീർന്ന് വന്നപ്പം സ്നോ സ്റ്റോം ആയിരുന്നു. അപ്പം ഇവർ കോളേജുകാർ പല കോളേജിലും അവധിയൊക്കെ കൊടുത്തു, ഓൺലൈൻ ക്ലാസ് കൊടുത്തു. ഇവർക്ക് അങ്ങനെ കൊടുത്താൽ മതി. പക്ഷേ ഇവർ വരുത്തിച്ചിട്ട് 6:30 വരെയുള്ള ക്ലാസ്സിന് 5 മണിയാകുമ്പോൾ വിടും. അപ്പോൾ 5 മണിയാകുമ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്ക് സ്നോ സ്റ്റോമിൽ കൂടെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ബസ് ഇറങ്ങി പിന്നെ വരുമ്പോൾ നല്ല കാറ്റൊക്കെ ആയിരിക്കും, ന്യായം തണുപ്പ് കാണും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഗ്ലൗവും അല്ലെങ്കിൽ ഒരു തെർമലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഉപകാരമാവും. ഇപ്പം ഫോൺ യൂസ് ചെയ്യാവുന്ന ഗ്ലൗ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ നടത്തി പോരാൻ പറ്റും. അതൊക്കെയാണ് പ്രധാനമായിട്ടും വിൻ്ററിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ മോയ്സ്ചറൈസർ ക്രീമൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ഈ മങ്കി കാപ്പ് പോലത്തെ സംഭവം അത് നിങ്ങളുടെ കയ്യിൽ ഒരെണ്ണം എന്തായാലും നിങ്ങളുടെ ബാഗിൽ ഇടുക. നമുക്കൊരു ആവശ്യം വന്നാൽ കാറ്റ് കൂടുതലാണെങ്കിൽ അതും ജാക്കറ്റിൻ്റെ ഹുഡി സംഭവം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരിക്കും. അപ്പം അത്രയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം ഈ പറഞ്ഞ പോലെ ക്രീം ഒക്കെ നിങ്ങൾ നോക്കുക. പിന്നെ നമ്മുടെ ഹ്യൂമിഡിഫയർ അത് ഞാൻ ഒന്ന് സജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ പഴയ വീടുകളും ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവിടെ ഹ്യൂമിഡിഫയർ ഒക്കെ ആവശ്യമുണ്ടാകും നിങ്ങളുടെ വീട്ടിൽ. അപ്പം അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ നല്ലപോലെ ബോഡി ഡ്രൈ ആവുന്നുണ്ട്. അതായത് ഹീറ്റർ വീട്ടിൽ കണ്ടിന്യൂസ് റൺ ചെയ്യുവാണ്. അപ്പം നമ്മൾ ഡ്രൈ ആയിട്ട് ആയിരിക്കും. നമ്മൾ ഒത്തിരി നൈറ്റൊക്കെ വെള്ളം കുടിച്ചാലും നമ്മൾ ഡ്രൈ ആയിട്ടായിരിക്കും നമ്മൾ ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഹ്യൂമിഡിഫയർ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ മേടിച്ച് വെക്കുക. നൈറ്റ് ഇച്ചിരി വെള്ളം ഒഴിക്കുക, കിടക്കുക, നമ്മൾ സംഭവം സെറ്റായിരിക്കും. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ പോകുന്നത്. വേറെ ഒന്നുമില്ല. വിൻ്റർപരമായിട്ട് വേറെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് ഒരു ഭയങ്കര ഈ ഒരു ഫെബ്രുവരി ഈ ഒരു സമയമാണ് ശരിക്കും നല്ലൊരു തണുപ്പ് വരേണ്ടത്. എന്നാലും വലിയൊരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കുറച്ച് പേരൊക്കെ അക്കോമഡേഷനൊക്കെ ചോദിക്കുന്നുണ്ട്. മിസ്സാകൽ അക്കോമഡേഷൻ ഇച്ചിരി ടാസ്ക് ഉണ്ട് കിട്ടാൻ. ഞാൻ സ്ഥിരം ചെയ്യുന്ന ആളോട് പറയും. അപ്പം അങ്ങനെ കോൺടാക്റ്റ് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. പിന്നെന്താ, അപ്പോൾ കുറച്ച് പേരൊക്കെ മൂവ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ വിൻ്ററിലാണെങ്കിൽ പോലും അതിനിപ്പോൾ വിൻ്റർ സമ്മർ എന്നല്ല,
എന്നാലും മിസ്സാകലൊരു ഇച്ചിരി പാടെനിക്ക് തോന്നിയിട്ടുണ്ട്. റെൻ്റൊക്കെ പയ്യെ കൂടുന്നൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പറ്റുന്നത്രയും ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു അടിപൊളി എപ്പിസോഡിൽ ഇനി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.